तस्मै श्री गुरवे नमः। श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयप्रताका स्वामी नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वंशाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते सुदे देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा। ശ്രീകൃഷ്ണ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ സ്കൂൾ മംഗളൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീകൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ചന്ദ്ര ശ്രീമദ് ഭാഗവതം കീച്ച ശ്രീല പ്രഭുപാ കീച്ച ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 3. കൃഷ്ണൻ അവതാരങ്ങളുടെയും ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. താങ്കൾ ലേശ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ കുറച്ച് പതിയെ ശബ്ദത്തില് ക്ലാസ് എടുത്താൽ മതിയാവോ? കേൾക്കുന്നുണ്ടോ? എല്ലാവർക്കും ഈ ശബ്ദത്തിൽ എടുത്താല് കേൾക്കുന്നുണ്ട് മാതാജി? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേ സുധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിസ്സഹ കലോ നഷ്ടദൃശാമേഷ പുരാണാതോദിതഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേ സുധാമോപഗതേ കൃഷ്ണേ സുധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിസ്സഹ
കൃഷ്ണേ സ്വധാമോ ഭഗവതേ ധർമ്മജ്ഞാനസഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോതുനോദിതഃ കലാ നഷ്ടദിശാമേഷ പുരാണോദ്ബോധോദിതാഃ. കൃഷ്ണ കൃഷ്ണേ കൃഷ്ണന്റെ സ്വധാമ സ്വന്തം ധാമം ഉപഗതേ മടങ്ങിച്ചെന്നതിനാൽ ധർമ്മ ധർമ്മം നാനാ വിജ്ഞാനം ആദിപിഹി ഒരുമിച്ച് സഹ കൂടെ കലു കലിയുഗത്തിൽ നഷ്ടദിശ കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികൾ യേശഃ അവയെല്ലാം പുരാണ അഗ്രഹ കൃഷ്ണേ കൃഷ്ണന്റെ സ്വധാമ സ്വന്തം ധാമം ഉപഗതെ മടങ്ങിച്ചെന്നതിനാൽ ധർമ്മ ധർമ്മം നാനാ വിജ്ഞാനം ആദിപിഹി ഒരുമിച്ച് സഹ കൂടെ കലൗ കലിയുഗത്തിൽ നഷ്ടദൃശം കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികൾ യേശഃ അവയെല്ലാം പുരാണ അഗ്രഹ സൂര്യനെ പോലെ തേജസ്സാർന്ന പുരാണം അധുന ഉടൻ തന്നെ ഇപ്പോൾ ഉദിച്ചു. വിവർത്തനം വാർത്തമേറ്റി ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കിച്ച് ധർമ്മം വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രയാണം ചെയ്തയുടൻ തന്നെ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ശ്രീ ഭാഗവത പുരാണം ആവിർഭവിച്ചു. ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടും അന്ധകാരത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകും. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പഠിച്ചത്? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തില് ഏത് സിറ്റുവേഷനിലാണ് നമ്മള് പരീക്ഷിത് മഹാരാജാവ് ഈ ഭാഗവതം കേൾക്കുന്നത് എന്നാണ് പഠിച്ചത് അല്ലെ? മരണം ആസന്ന മൃത്യുവായ സമയത്ത് ഭക്ഷണവും പാനീയവും ഒക്കെ ഉപേക്ഷിച്ച് ഗംഗയുടെ തീരത്ത് വന്ന് സുഖദേവ ബ്രഹ്മർഷിയെ കണ്ട് ശ്രീമദ് ഭാഗവതം ശ്രവിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത് പരീക്ഷിത് മഹാരാജാവ്. അപ്പോ ഈ ഒരു ശ്ലോകത്തില് നമ്മൾ എല്ലാവരും ഓർക്കുന്നുണ്ടോ? ഒന്നാമത്തെ അധ്യായം എടുക്കുമ്പോ 6 ചോദ്യങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു. അതിൽ 6ാമത്തെ ചോദ്യം, ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വധാമത്തിലേക്ക് പോയതിനു ശേഷം ധർമ്മവും ജ്ഞാനവും എങ്ങനെയാണ് ഇവിടെ നിലനിന്നത്, എവിടെയാണ് ആരെയാണ് അഭയം പ്രാപിച്ചത്, ധർമ്മവും ജ്ഞാനവും ആരെയാണ് അഭയം പ്രാപിച്ചത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അവസാനത്തെ ചോദ്യം, 6ാമത്തെ ചോദ്യം. അതിനുള്ള ഉത്തരവാണ് ഈ ശ്ലോകം. ആരോടാണ് ആ ചോദ്യം ചോദിച്ചത്? ശൗനകാദി മഹർഷിമാര് സൂതഗോസ്വാമിയോടാണ് ചോദിച്ചത്. അതിനുള്ള ഉത്തരവും കൂടിയാണ് ഈ ഒരു ശ്ലോകം എന്ന് പറയുന്നത്. അപ്പോ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ധർമ്മം വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രയാണം ചെയ്ത ഉടൻ തന്നെ, അപ്പോ ഭഗവാൻ ഉള്ളിടത്താണ് എന്തുള്ളത്? ധർമ്മവും വിജ്ഞാനവും ഒക്കെ ഉള്ളത് അല്ലെ? അപ്പൊ ആ ധർമ്മവും വിജ്ഞാനവും ഭഗവാന്റെ കൂടെ തിരിച്ചുപോയി, അകമ്പടി സേവിച്ച് ഭഗവാന്റെ കൂടെ പോയപ്പോ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ശ്രീ ഭാഗവത പുരാണം ആവിർഭവിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ സുധാമത്തിലേക്ക് പോയ സമയത്താണ്, അതേ നിമിഷത്തിലാണ് ശ്രീമദ് ഭാഗവത പുരാണം ഇവിടെ ആവിർഭവിച്ചത്. അപ്പോ ഭാഗവത പുരാണത്തിന്റെ ജനനവും ഭഗവാന്റെ തിരോധാനവും ഒരേ ദിവസമാണ് അല്ലെ? ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടും അന്ധകാരത്താൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകും. അപ്പോ ഭഗവാന്റെ തന്നെ ഗ്രന്ഥ അവതാരമാണ് ശ്രീമദ് ഭാഗവതം. അപ്പോ ധർമ്മവും ജ്ഞാനവും ഒക്കെ ഏതിലാണുള്ളത്? ശ്രീമദ് ഭാഗവതത്തിലാണുള്ളത്. ഭഗവാൻ പോയതിനു ശേഷം എല്ലാം ഭാഗവതത്തിലാണുള്ളത്. അപ്പൊ ഭാഗവതം പഠിക്കുന്ന ഒരാളിന് എന്തുണ്ടാവും? ധർമ്മം ഉണ്ടാകും, വിജ്ഞാനം ഉണ്ടാകും അല്ലെ? ജ്ഞാനം ഒക്കെ ഉണ്ടാകും. കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിസ്സഹ കലൗ നഷ്ടദൃശാമേഷ. അപ്പൊ കലിയുഗത്താൽ കാഴ്ച നഷ്ടപ്പെട്ട, കലിയുഗത്തിന്റെ അന്ധകാരത്താൽ, കടും അന്ധകാരത്താൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് പുരാണാർക്കോധുനോദിത, അതായത് സൂര്യ തേജസ്സോട് കൂടിയിട്ടുള്ള ഈ പുരാണം പ്രകാശമേകും എന്നാണ് പറയുന്നത്. വർദ്ധമേച്ചി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കിച്ച് ശ്രീകൃഷ്ണ ഭഗവാന് സ്വധാമം അഥവാ വാസസ്ഥലമുണ്ട്. അവിടെ അദ്ദേഹം ശാശ്വത സഹചാരികളോടും അദ്ദേഹത്തിന്റെ പരിചിതങ്ങളോടും കൂടി നിത്യമായി സ്വയം ആനന്ദിക്കുന്നു. ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമാണ് അദ്ദേഹത്തിന്റെ ശാശ്വതധാമം. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ ആവിഷ്കാരമാണ്. എപ്പോൾ ഭഗവാൻ ഭൗതിക ലോകത്തിൽ ആരോഹണം ചെയ്ത് അവതരിക്കുന്നുവോ അപ്പോൾ ആത്മമായ എന്ന് വിശേഷിപ്പിക്കുന്ന ആന്തരിക ശക്തിയുടെ
അഖില പരിച്ഛദങ്ങളോടും കൂടി ഭഗവാൻ സ്വയം പ്രശോഭിക്കുന്നു. സ്വശക്തി അഥവാ തന്റെ ആത്മമായ അവരോഹണം ചെയ്ത് സ്വയം അവതരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ആകയാൽ ഭഗവാന്റെ നാമം, രൂപം, യശസ്, പരിച്ഛദങ്ങൾ തുടങ്ങിയവയെല്ലാം ദ്രവ്യത്തിന്റെ സൃഷ്ടിയല്ല. ഭഗവാനാൽ നേരിട്ട് വിളംബരം ചെയ്യപ്പെട്ട ധർമ്മസംഹിതകളെ ആർക്കും പുനഃസ്ഥാപിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ഒരു ധാമമുണ്ട്. ഭഗവത്ഗീതയിലെ 15ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, തദ്ഭാസയതി സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. ഭഗവാന്റെ പരമമായ ധാമം, അവിടെ സൂര്യചന്ദ്രന്മാർ വെളിച്ചം വീശുന്നില്ല, അഗ്നി, വൈദ്യുതി ഒന്നും വെളിച്ചം വീശുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു വാസസ്ഥലം ഉണ്ടെന്നുള്ളത് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ ഭഗവാൻ തന്റെ ശാശ്വത സഹചാരികളോടും പരിച്ഛദങ്ങളോടും കൂടി സ്വയം നിത്യമായിട്ട് ആനന്ദിക്കുന്നു. ഒരിക്കലും ഭഗവാൻ ഒരു വെക്കേഷൻ എടുത്തിട്ട് വരില്ല ഇങ്ങോട്ടല്ലേ. ഭഗവാൻ ഇവിടെ അവതരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ നിന്ന് ഇല്ലാതായിക്കൊണ്ടല്ല ഇവിടെ അവതരിക്കുന്നത്. ഭഗവാൻ അവിടെ പൂർണ്ണനായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെയും വരാൻ സാധിക്കും. അതാണ് ഭഗവാന്റെ അനന്തമായ വിഭൂതി എന്ന് പറയുന്നത്. നമുക്ക് അചിന്ത്യ അഭേദ തത്വം, അല്ലെ, ഭഗവാനെ പറ്റി ഒന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ള വിഭൂതിയാണ് ഭഗവാന്റേത്. അപ്പൊ ഭഗവാൻ സദാ ഭഗവാന്റെ ധാമത്തിലുണ്ട്. ഭഗവാൻ ഇവിടെ വരുമ്പോ ഇവിടെയും ഉണ്ട്, അവിടെയും ഉണ്ട്. ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമാണ് ഭഗവാന്റെ ശാശ്വത ധാമം. അപ്പോ അത് ഭൗതിക പ്രകൃതിയാൽ ഉണ്ടായിട്ടുള്ള ധാമമല്ല, ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ ഉണ്ടായിട്ടുള്ള ധാമമാണ്. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ ആവിഷ്കാരമാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഭൗതിക ലോകത്തുള്ളത് എന്താണ്? ദ്രവ്യം, മെറ്റീരിയൽ ആണ്, അല്ലെ. ഇവിടെ ആത്മമായ എന്ന് വിശേഷിപ്പിക്കുന്ന ആന്തരിക ശക്തിയുടെ അഖില പരിച്ഛദങ്ങളോട് കൂടി ഭഗവാൻ സ്വയം പ്രശോഭിക്കുന്നു. സംഭവാമി ആത്മമായ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. ഭഗവാൻ അവതരിക്കുന്നത് സംഭവാമി ആത്മമായ, ഭഗവാന്റെ സ്വന്തം മായാശക്തിയാലാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത്. ആകയാൽ ഭഗവാന്റെ നാമം, രൂപം, യശസ്, പരിച്ഛദങ്ങൾ തുടങ്ങിയവയെല്ലാം ദ്രവ്യത്തിന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാന്റേതായിട്ടുള്ളതെല്ലാം എന്താണ്? അതീന്ദ്രിയമാണ്. ഒരിക്കലും ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല ഭഗവാന്റേതൊന്നും. അതുപോലെ ഭൗതികമായ ഗുണങ്ങളാൽ മലിനമാക്കപ്പെട്ടതും അല്ല. ഭഗവാനാൽ നേരിട്ട് വിളംബരം ചെയ്യപ്പെട്ട ധർമ്മസംഹിതകളെ ആർക്കും പുനഃസ്ഥാപിക്കാൻ കഴിയുകയില്ല. ധർമ്മസംഹിതകളെ ആജ്ഞാപിക്കാൻ ഭഗവാനോ അല്ലെങ്കിൽ ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട യോഗ്യരായ വ്യക്തികൾക്കോ മാത്രമേ കഴിയുകയുള്ളൂ. ഭഗവാനെ അറിയുക, ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അറിയുക, ഭഗവാനുമായി ബന്ധപ്പെട്ട നമ്മുടെ കർത്തവ്യം എന്തെന്ന് അറിയുക, ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം പരമമായ നമ്മുടെ പ്രാപ്തിസ്ഥാനം എന്തെന്ന് അറിയുക എന്നിവയൊക്കെയാണ് യഥാർത്ഥ ധർമ്മം. മായാശക്തിയുടെ കുരുക്കിൽപ്പെട്ട അകപ്പെട്ട പതിതാത്മാക്കൾ ഈ ജീവിത തത്വങ്ങളെ കുറിച്ച് തികച്ചും അജ്ഞരാണ്. ഭൂരിപക്ഷം പേരും മൃഗങ്ങളെ പോലെ ഭോജനം, ശയനം, ഭയം, സംയോഗം എന്നിവയിൽ വ്യാപൃതരായിരിക്കുന്നു. മതാനുഷ്ഠാനപരം വിജ്ഞാനം അഥവാ പരിത്രാണം എന്നീ നാട്യത്തിൽ അധിക പക്ഷവും ഇന്ദ്രിയാസ്വാദനത്തിൽ നിരതരായിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനാലോ അല്ലെങ്കിൽ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട വ്യക്തികൾക്കോ മാത്രമേ നമുക്ക് ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അല്ലെ, അതായത് ധർമ്മസംഹിതകളെ ആജ്ഞാപിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് ഇന്നതാണ് ചെയ്യേണ്ടത്, ഇന്നത് ചെയ്യരുതാത്തതാണെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് സാധിക്കുന്നതല്ല. ആര് പറയണം? സ്വയം ഭഗവാൻ തന്നെ. ഭഗവാൻ പറയുന്നു, വേദം ഉണ്ടാക്കിയതും വേദങ്ങളിലൂടെ അറിയേണ്ടതും എന്നെ തന്നെയാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് വേദം തന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാനോ അല്ലെങ്കിൽ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടുള്ള വ്യക്തികളോ ആണ് നമുക്ക് ധർമ്മസംഹിതകളെ ആജ്ഞാപിച്ചു തരുന്നത്. പിന്നെ എന്തിവിടെ പറയുന്നു? ഭഗവാനെ അറിയുക, ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അറിയുക, ഭഗവാനുമായി ബന്ധപ്പെട്ട നമ്മുടെ കർത്തവ്യം എന്തെന്ന് അറിയുക, ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം പരമമായ നമ്മുടെ പ്രാപ്തിസ്ഥാനം എന്തെന്ന് അറിയുക എന്നിവയൊക്കെയാണ് യഥാർത്ഥ ധർമ്മം. അപ്പൊ എന്താണ് യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത്? സോറി, സംസാരിക്കുമ്പോഴാണ് കുറച്ച് കൂടുതലായിട്ട് ചുമ വരുന്നത്. ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ കുറിച്ച് അറിയുക, പിന്നെയോ ഭഗവാനുമായി ബന്ധപ്പെട്ട നമ്മുടെ കർമ്മങ്ങൾ, കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുക. ഈ ശരീരം ഉപേക്ഷിച്ച ശേഷം നമ്മൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, നമ്മുടെ യഥാർത്ഥ പ്രാപ്തിസ്ഥാനം എന്താണ് എന്ന് അറിയുക. ഇതൊക്കെയാണ് ശരിക്കും നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പെട്ടിട്ടുള്ള പതിതാത്മാക്കൾ എന്തൊക്കെയാ ചെയ്യുന്നത്? ഇവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ തികച്ചും അജ്ഞരായി അവര് ഭക്ഷണം, നിദ്ര, ഭയം, മൈഥുനം, അല്ലെ, ഈ 4 കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു.
എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. മതാനുഷ്ഠാനപരം വിജ്ഞാനം അഥവാ പരിത്രാണം എന്നീ നാട്യത്തിൽ അധിക പക്ഷവും ഇന്ദ്രിയാസ്വാദനത്തിൽ നിരതരായിരിക്കുന്നു. വർത്തമാന കലഹയുഗത്തിൽ അവർ അതിവേഗമായി അന്ധരായി തീർന്നിരിക്കുന്നു. കലിയുഗത്തിൽ ജനങ്ങൾ വെറും മൃഗങ്ങളുടെ രാജകീയ പതിപ്പാണ്, അതായത് റോയൽ വേർഷൻ ഓഫ് ആനിമൽസ്. അതാണ് പ്രഭുപാദർ നമ്മളെ, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ തയ്യാറല്ലാത്ത മനുഷ്യരെ പറ്റി പറയുന്നത് റോയൽ വേർഷൻ ഓഫ് ആനിമൽസ് എന്നാണ്, അതായത് മൃഗങ്ങളുടെ രാജകീയ പതിപ്പ് എന്ന് പറയുന്നത്. ദൈവികമായ മതാനുസാരിയായി ജീവിതത്തോടോ അഥവാ ആത്മജ്ഞാനത്തോടോ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. സൂക്ഷ്മ മനസ്സിനും ബുദ്ധി അഥവാ അഹന്ത എന്നിവയുടെ അധികാര പരിധിക്കും അപ്പുറത്തായി യാതൊന്നും തന്നെ ദർശിക്കാൻ സാധിക്കാത്ത വിധം അത്രയ്ക്കും അവർ അന്ധരായി തീർന്നിരിക്കുന്നു. അതേസമയം വിജ്ഞാനം, ശാസ്ത്രം, ഭൗതികക്ഷേമം എന്നിവയുടെ പുരോഗതിയിൽ അവർ ആധിക്യമായി അഭിമാനിക്കുകയും ചെയ്യുന്നു. അപ്പോ അവർക്ക് ഈ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം ഇങ്ങനെയുള്ള സൂക്ഷ്മ ശരീരത്തെ കുറിച്ചോ അതിനപ്പുറത്തുള്ള ഭഗവാനെ കുറിച്ചോ യാതൊന്നും തന്നെ അറിയില്ല, അറിയാൻ ആഗ്രഹവും ഇല്ല. പിന്നെ അവർ എന്തിനെ കുറിച്ചാണ് അവർ പ്രൗഡ് ആവുന്നത്? ഇന്നത്തെ ശാസ്ത്രം വികസിക്കുന്ന അല്ലെ, നമ്മൾ ഒരു ചൊവ്വയിൽ ഒരു ഗ്രഹം വിക്ഷേപിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വന്ന് ലൈവ് കാണാൻ വേണ്ടി ടിവിന്റെ മുന്നിൽ ഇരിക്കും അല്ലെ. എല്ലാവരും ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കും. നമ്മുടെ ഭാരതം വളരെ എന്താ പുരോഗമിച്ചു, അവിടെ നമ്മൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞ് പരസ്പരം ഡിസ്കസ് ചെയ്യും. അതിനെപ്പറ്റിയൊക്കെ അവർക്ക് ഭയങ്കര പ്രൗഡാണ് അവര്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവര് അഭിമാനം കൊള്ളുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന ദർശനത്തെ അവർ പൂർണ്ണമായി നഷ്ടപ്പെടുത്തിയിരിക്കാൻ നിലവിലെ ശരീരം വെടിഞ്ഞാൽ ഉടൻ നായയും പന്നിയുമായി ജന്മമെടുക്കത്തക്ക വിധം അവരുടെ ജീവിതത്തെ അവർ അപകടത്തിലാക്കിയിരിക്കുന്നു. കലിയുഗ ആരംഭത്തിന് തൊട്ടു മുമ്പ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ സമക്ഷം അവതരിക്കുകയുണ്ടായി. അനന്തരം കലിയുഗ പ്രാരംഭ സമയത്ത് ഭഗവാൻ നിത്യമായ ധാമത്തിലേക്ക് മടങ്ങിപ്പോയി. അപ്പോ നമ്മൾ ഓരോരുത്തരും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തിടത്തോളം നമ്മൾ ഇങ്ങനെയാണ് മൃഗജീവിതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയില്ല നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുക. നമ്മൾ ഭരത മഹാരാജാവിന്റെ അവസ്ഥ കണ്ടു അല്ലെ. അദ്ദേഹം വളരെയധികം ഭക്തിയുത സേവനം ചെയ്തിട്ട് പോലും അവസാനം ഒരു മാനുമായി അറ്റാച്ച്ഡ് ആയി പോയതിന്റെ കാരണം കൊണ്ട് മാനിന്റെ ശരീരം എടുക്കേണ്ടി വന്നു. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ഒന്നും ചെയ്യാത്ത നമ്മള് ഏത് സമയത്ത് മരണസമയത്തും എന്താണ് ചിന്തിക്കാന്ന് ഒരു നിശ്ചയില്ല അല്ലെ. അപ്പൊ ആ മരണസമയത്ത് എന്ത് ചിന്തിച്ചാലും നമ്മൾ എന്തായി മാറും? അതായി മാറും. എം ഭാവി സ്മരൻ ഭാവം ത്യജത്തിന്റെ കളൈവരം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിത ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അതൊന്നും മനസ്സിലാക്കാതെ ഭഗവാനെ കുറിച്ച് ഒന്നും ചിന്തിക്കാതെ അതിനൊന്നും ശ്രമിക്കാതെ ഭക്തിയുത സേവനം ചെയ്യാനൊന്നും പരിശ്രമിക്കാതെ ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറാവുന്ന നമ്മള് മൃഗയോനിയിലേക്ക് പോകാനാണ് തയ്യാറെടുക്കുന്നത്. നമ്മുടെ ഈ ഒരു കലിയുഗം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഉള്ള യുഗത്തില്, ദ്വാപര യുഗത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത് അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വൃന്ദാവന ധാമത്തിൽ അവതരിച്ചത് ആ സമയത്താണ്. ഇവിടെ പറയുന്നു അനന്തരം കലിയുഗ പ്രാരംഭ സമയത്ത് ഭഗവാൻ നിത്യമായ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. ആ ഒരു യുഗസന്ധ്യ എത്തിയപ്പോ, കലിയുഗം തുടങ്ങാറായപ്പോ ഭഗവാൻ തിരിച്ച് തന്റെ ധാമത്തിലേക്ക് പോയി. അപ്പോഴാരവതരിച്ചു? ഇവിടെ ശ്രീമദ് ഭാഗവതം അവതരിച്ചു. എല്ലാ ധർമ്മങ്ങളും അതിലൂടെ നമുക്ക് ലഭ്യമാകും. ഭഗവാൻ ആഗതനായ സമയത്ത് വ്യത്യസ്തങ്ങളായ നിരവധി സ്വകൃത്യങ്ങളാണ് അദ്ദേഹം സർവ്വതും പ്രദർശിപ്പിച്ചു. അതായത് ഭഗവാന്റെ ലീലകൾ അത് മുഴുവൻ ഭഗവാൻ ഇവിടെ ബാക്കി വെച്ചിട്ടാണ് ഭഗവാൻ പോയത്. ഭഗവാൻ അതിൽ കടന്ന വൃഥാഭിമാനം ഭാവിക്കുന്ന സർവ മതാനുഷ്ഠാന കൃത്യങ്ങളെയും സമൂലം നശിപ്പിക്കുകയും ഭഗവത്ഗീത സവിശേഷമായി അരുളി ചെയ്യുകയും ചെയ്തു. അനന്തരം ഭൗതിക ലോകത്തിൽ നിന്നും പ്രയാണം ചെയ്യുന്നതിന് മുമ്പ് ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ രചിക്കുവാനായി ശ്രീ വ്യാസദേവനെ നാരദൻ മുഖാന്തരം അധികാരപ്പെടുത്തി. ആകയാൽ രണ്ടും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും ഈ യുഗത്തിലെ അന്തർക്ക് വഴികാട്ടിയാകുന്നു. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഈ കലിയുഗത്തിൽ യഥാർത്ഥ പ്രകാശം ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വഴികാട്ടിയായി ഈ ഇരു ഗ്രന്ഥങ്ങളെയും നിശ്ചയമായും സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ അവരുടെ ജീവിത ലക്ഷ്യം പരിപൂരിതമാകൂ. ഭാഗവതത്തിന്റെ പ്രാരംഭ അധ്യയനം ഭഗവത്ഗീതയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകാരം പൂണ്ട ശ്രീമദ് ഭാഗവതം ജീവിതത്തിന്റെ പരമകോടിയാകുന്നു. ആകയാൽ ശ്രീമദ് ഭാഗവതത്തെ പ്രത്യക്ഷ പ്രതിനിധിയായി നാം നിശ്ചയമായും അംഗീകരിക്കണം. ശ്രീമദ് ഭാഗവതത്തെ ദർശിക്കാൻ സാധ്യമാകുന്ന ഒരാൾ ശ്രീകൃഷ്ണ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ദർശിക്കുന്നു. അവ അഭിന്നങ്ങളുമാകുന്നു. അപ്പോ ഭഗവാൻ ഈ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയപ്പോ
നമുക്ക് ഭഗവാന്റെ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും കിട്ടി. അപ്പൊ ഈ ഭാഗവതം നമുക്ക് കിട്ടാൻ ആരാണ് കാരണമായിട്ടുള്ളത്? ശ്രീല വ്യാസദേവനാണ്. ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരമായിട്ടുള്ള ശ്രീല വ്യാസദേവനാണ് ഭാഗവതം രചിച്ചത്. അത് എങ്ങനെയാണ് രചിച്ചത്? അദ്ദേഹത്തിന് എല്ലാ വേദങ്ങളും എഴുതി കഴിഞ്ഞിട്ടും ഒരു സന്തോഷം തോന്നാതിരുന്നപ്പോ നാരദ ബ്രഹ്മർഷിയാണ് വന്നിട്ട് പറയുന്നത്, നീ ഭഗവാനെ കുറിച്ചൊന്നും എഴുതിയില്ല, അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം എഴുതൂ എന്ന്. അങ്ങനെയാണ് വ്യാസദേവൻ ഭാഗവതം തരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, നാരദ ബ്രഹ്മർഷി മുഖാന്തരം വ്യാസദേവനെ ഭാഗവതം എഴുതാൻ അധികാരപ്പെടുത്തുകയുണ്ടായി ഭഗവാൻ സുധാമത്തില് പോയതിനു ശേഷം. അപ്പോഴാണ് നമുക്ക് ഭാഗവതം കിട്ടിയത്. ഈ കലിയുഗത്തില് നമുക്ക് വഴികാട്ടിയായിട്ട് ഭഗവത്ഗീതയും ഭാഗവതവും ഉണ്ടെന്നാണ് പറയുന്നത്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും, അതായത് ആദ്യത്തെ പടി എന്താണ്? ഭഗവത്ഗീതയാണ്. രണ്ടാമത്തെ പടിയാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ബേസ് എന്ന് പറയുന്നത് ഭഗവത്ഗീതയാണ്. ഇത് രണ്ടും നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം എന്താണ്? പരിപൂരിതമായി കഴിയുന്നു. നമുക്ക് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നു. ഭാഗവതത്തിന്റെ പ്രാരംഭ അധ്യയനം ഭഗവത്ഗീതയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകാരം പൂണ്ട ശ്രീമദ് ഭാഗവതം ജീവിതത്തിന്റെ പരമകോടിയുമാകുന്നു. അപ്പൊ ബേസ് എന്ന് പറയുന്നത് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് സ്വയം ഭഗവാൻ തന്നെയുമാണ്. ശ്രീമദ് ഭാഗവതത്തെ പ്രത്യക്ഷ പ്രതിനിധിയായി നാം നിശ്ചയമായും അംഗീകരിക്കണം. ശ്രീമദ് ഭാഗവതത്തെ ദർശിക്കാൻ സാധ്യമാകുന്ന ഒരാൾ ശ്രീകൃഷ്ണ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ദർശിക്കുന്നു. ഇപ്പൊ നമ്മൾ ഭാഗവതം വായിക്കുക എന്ന് പറയുമ്പോൾ സ്വയം ഭഗവാനെ തന്നെയാണ് നമ്മൾ ദർശിക്കുന്നത്. ഭഗവാനും ഭാഗവതവും തമ്മിൽ വ്യത്യാസം ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര കീർത്തയതോ വിപ്രാ വിപ്രേഷേ ഭൂരി തേജസഃ. അഹം ചാദ്യഗമം തത്ര നിവിഷ്ടസ്തദനുഗ്രഹാൽ. സോഹംവശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര കീർത്തയതോ വിപ്രാ വിപ്രേഷേ ഭൂരി തേജസഃ. തത്ര കീർത്തയതോ വിപ്രാ ഭൂരി തേജസഃ. അഹം ചാദ്യഗമം തത്ര നിവിഷ്ടസ്തദനുഗ്രഹാൽ. അഹം ചാദ്യഗമം തത്ര നിവിഷ്ടസ്തദനുഗ്രഹാൽ. സോഹംവശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. സോഹംവശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. തത്ര അവിടെ കീർത്തയതഃ പാരായണം ചെയ്യുമ്പോൾ വിപ്രാഹ അല്ലയോ ബ്രാഹ്മണരെ, വിപ്രഋഷേഹേ മഹാബ്രാഹ്മണ ഋഷിയിൽ നിന്നും ഭൂരി മഹത്തായ തേജസഃ ശക്തിമത്തായ അഹം ഞാച്ച അധ്യഗമം മനസ്സിലാക്കാൻ സാധിച്ചു. തത്ര ആ സന്ദർശനത്തിൽ നിവിഷ്ട പൂർണ്ണ ശ്രദ്ധയോടെ തദനുഗ്രഹാൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ സ അതേ കാര്യം അഹം ഞാൻ അങ്ങേക്ക് ശ്രാവയിഷ്യാമി ശ്രവിക്കാൻ അങ്ങേ അനുവദിച്ചു. യഥാ അതീതം യഥാമതി എന്റെ സാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം. ഇത്തരം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ പണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠരെ, ശുകദേവ ഗോസ്വാമി അവിടം ശ്രീമദ് ഭാഗവതം വിശദീകരിച്ചു വർണ്ണിച്ചപ്പോൾ അതീവ ശ്രദ്ധയോടെ ഞാനത് ശ്രവിച്ചു. അവിധം അദ്ദേഹത്തിന്റെ കൃപയാൽ ആ ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ഋഷിവര്യനിൽ നിന്നും ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചു. ആകയാൽ ഇപ്പോൾ അതേ കാര്യം ഞാൻ അദ്ദേഹത്തിൽ നിന്നും ശ്രമിച്ച അതേ പ്രകാരത്തിലും ഞാൻ അതിനെ സാക്ഷാത്കരിച്ച അവണ്ണവും നിങ്ങൾക്ക് ശ്രവ്യവേദ്യമാക്കാൻ പരിശ്രമിക്കാം. അപ്പോ ഇവിടെ സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാരോട് പറയാണ്, അല്ലയോ പണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠരെ, എങ്ങനെയാണോ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചത്, അത് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി ശ്രവിച്ചു. അതേപോലെ ഒരു വ്യത്യാസവും വരാതെ അതേപോലെ ഞാൻ മനസ്സിലാക്കിയ അത്രയും കാര്യങ്ങള് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പരിശ്രമിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് യഥാ തഥം യഥാ മതി, അല്ലെ? യഥാതീതം യഥാമതി, അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആസ് ഇറ്റ് ഈസ്, നമ്മള് ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് എന്നാണ് പഠിക്കാറ്, അല്ലെ? യഥാരൂപം, അതാണ് ഇവിടെ പറയുന്നത്. യഥാതീതം യഥാമതി, അതായത് എങ്ങനെയാണോ ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത്, അതിൽ നിന്ന് ഒട്ടും അഡീഷൻസോ ഡിലിഷൻസോ ഒന്നുമില്ലാതെ ആസ് ഇറ്റ് ഈസ്, അതാണ് ഇവിടെ സൂത ഗോസ്വാമി വർണ്ണിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ശുകദേവ ഗോസ്വാമിയെ പോലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാത്മാവിൽ നിന്നും
ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരാൾ നിശ്ചയമായും ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ശ്രീമദ് ഭാഗവത താളുകളിൽ പ്രത്യക്ഷമായി ദർശിക്കും. എത്രയായാലും വ്യാജനായ ആഖ്യാതാവിന്റെ പക്കൽ നിന്നും ഒരിക്കലും ഭാഗവതം അഭ്യസിക്കരുത്. എന്തെന്നാൽ അത്തരം ഭാഗവത ആഖ്യാതാവിന്റെ ജീവിത ലക്ഷ്യം ഭാഗവത വർണ്ണനത്തിലൂടെ കുറേയധികം ധനം സമ്പാദിക്കുകയും അപ്രകാരം സ്വരൂപിച്ച ധനത്തെ ലൈംഗിക ആസ്വാദനത്തിന് വിനിയോഗിക്കുകയുമാണ്. ആകയാൽ ലൈംഗിക ജീവിതത്തിൽ വ്യാപൃതരായവരുടെ സംസർഗമുള്ളവരിൽ നിന്നും ആരും ശ്രീമദ് ഭാഗവത അധ്യയനം നടത്തരുത്. മാത്രവുമല്ല, ലൗകികമായ പാണ്ഡിത്യത്തിലൂടെ ശ്രീമദ് ഭാഗവത ഗ്രന്ഥ വ്യാഖ്യാനം നടത്തുന്നവരിൽ നിന്നും ശ്രീമദ് ഭാഗവത ശ്രവണം നടത്തരുത്. ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിശ്ചയമായും ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്നും ശ്രീമദ് ഭാഗവത അഭ്യസനം നടത്തണം. മറ്റാരിൽ നിന്നും ആകരുത്. ഇപ്പോ ഈ ഭാഗവതം നമ്മളെ യഥാ രീതിയിൽ എങ്ങനെയാണോ ഇപ്പോ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞത് അതേപടി സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാസദേവൻ ഈ ഭാഗവതം രചിച്ചിരിക്കുന്നത്. അതേ പ്രകാരം നമ്മള് അത്ര തന്നെ ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി അത്തരത്തിലുള്ള ഒരു ശുകദേവ ബ്രഹ്മർഷിയുടെ ഒരു പ്രതിനിധിയിൽ നിന്ന് ശ്രീമദ് ഭാഗവതം ശ്രവിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ തന്നെ ദർശിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ശരിക്കും ഭാഗവതത്തിൽ ഭഗവാനെ ദർശിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ എങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ കേൾക്കാൻ പാടില്ല. ഇത് ഒരു എന്താ പറയാ പ്രൊഫഷൻ ആയിട്ട് ഇതിൽ നിന്ന് പണം സമ്പാദിക്കണം, ആ പണം കൊണ്ട് എനിക്ക് വീട് വെക്കണം, ആ വീട്ടിൽ എനിക്ക് നല്ല ഭാര്യ കുട്ടികള് ഇതൊക്കെ വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതായത് ആ ഒരു പണം കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകളുടെ അടുത്ത് നിന്നും നമ്മൾ ഒരിക്കലും ശ്രീമദ് ഭാഗവതം കേൾക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കേട്ടു കഴിഞ്ഞാൽ നമുക്ക് ആരെ ദർശിക്കാൻ സാധിക്കില്ല? ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. അതായത് നമ്മള് പരിശുദ്ധ മനസ്സോടുകൂടി പരിശുദ്ധമായ ആളുകളിൽ നിന്ന് വേണം ശ്രീമദ് ഭാഗവതം ശ്രവിക്കാനായിട്ട്. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എന്താണോ ശില പ്രഭുപാദർ തന്നിരിക്കുന്നത് അതിന് ഒരു അഡീഷനും ഇല്ലാതെയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മളൊന്നും ശുദ്ധാത്മാക്കളായിരിക്കില്ല, പക്ഷെ ആ ശുദ്ധാത്മാവിന്റെ എന്താണോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് അതേപടി നമ്മൾ തന്നെയാണ്. ഒട്ടും എന്താ പറയാ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് ഒട്ടും ചെയ്യുന്നതല്ല ഈ ഒരു ഭാഗവതം ക്ലാസ് എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും എന്താണോ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തത്, ചില വ്യാസദേവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്, അത് ചില പ്രഭുപാദര് തന്റെ ആചാര്യന്മാരിൽ നിന്നും അഭ്യസിച്ച് മനസ്സിലാക്കി അവരുടെ പുസ്തകങ്ങളിലൂടെയാണ് നമുക്ക് ഈ ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത്. അത് അതേ പ്രകാരമാണ് നിങ്ങൾക്കും എത്തിക്കുന്നത്. നമ്മളൊരു ഇൻസ്ട്രുമെന്റ് ആവുന്നേ ഉള്ളൂ. ചില പ്രഭുപാദരാണ് നമുക്ക് ശ്രീമദ് ഭാഗവതം എക്സ്പ്ലനേഷൻ ചെയ്ത് തന്നിരിക്കുന്നത്. ശ്രീമദ് ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിശ്ചയമായും ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്നും ശ്രീമദ് ഭാഗവത അഭ്യസനം നടത്തണം. മറ്റാരിൽ നിന്നും ആകരുത്. അതല്ലാതെ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുവാൻ മറ്റൊരു മാർഗവും ഇല്ല. മഹാപണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠനായ ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും സ്വീകരിച്ച അതേവിധം ഭാഗവത സന്ദേശങ്ങളെ അവതരിപ്പിക്കാൻ ശ്രീ സൂത ഗോസ്വാമി ആഗ്രഹിക്കാൻ അദ്ദേഹം ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ നിർവ്യാജനും ഉത്തമ വിശ്വാസയോഗ്യനുമായ പ്രതിനിധിയാകും. ഹരേ കൃഷ്ണ. ബാക്കി ഈ ഒരു ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. മതി ഹരേ കൃഷ്ണ. വയ്യ. വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.